നമസ്കാരം. ഓട്ട പ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരാളുടെ ഒരു പോസ്റ്റ് നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുകയാണ്. ഇന്നിത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നി. സ്വതന്ത്ര ചിന്തകർ എന്ന ഒരു പേജിൽ സമീർ സമീർ എന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തുടക്കം ഇങ്ങനെയാണ്. ബാസിത് ആൽവി ഒരു ദിവസത്തിന് മുമ്പ് പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു ചെറുപ്പക്കാരനാണ് ഈ ബാസിത് ആൽവി എന്ന വ്യക്തി. ഹർത്താലിന് കെ എസ് ആർ ടി സി ബസ്സിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, കൂടാതെ ബസ്സിന് മാത്രമല്ല ലോറിക്കും കല്ലെറിഞ്ഞു. അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വ്യക്തിയാണ് ഈ ബാസിത് ആൽവി. ശ്രീകണ്ഠൻ നായരുടെ ഷോയിലൊക്കെ വന്ന് ചില തഗ് ലൈഫ് ചില ഷോയൊക്കെ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും ഈ ചെറുപ്പക്കാരനെ. ആ വ്യക്തിയെ പറ്റിയുള്ള ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോയിൽ തിളങ്ങിയ ഈ പയ്യനെ അന്ന് ശ്രദ്ധിച്ചിരുന്നു. നിർഭാഗ്യവശാൽ വീണ്ടും ആ പേര് കേൾക്കേണ്ടി വന്നത് പി എഫ് ഐയുടെ ഹർത്താലിൽ ബസ് ആക്രമിച്ച കേസിൽ അകത്തായപ്പോഴാണ്. തഗ് ലൈഫായി മുന്നോട്ട് പോയ ഈ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് പി എഫ് ഐ പോലെ ഒരു തീവ്രവാദ സംഘടനയിൽ എത്തിയത്? പുള്ളിയുടെ ഒരു വയലൻ പ്രസംഗം കേട്ടു. എങ്ങനെയാണ് അവനെ അങ്ങനെ ഒന്ന് പറയാൻ മനസ്സ് വന്നത്? അന്ന് ടി വി ഷോയിൽ കണ്ട അവൻ തന്നെയാണോ ഇവൻ എന്നുപോലും സംശയമായി. ഇതിനിടെയാണ് രണ്ടു വർഷം മുമ്പുള്ള എൻ്റെ ഒരു പോസ്റ്റ് എഫ് ഇ തന്നെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് എന്നെ ഓർമ്മപ്പെടുത്തിയത്. ഈ പോസ്റ്റ് ഇട്ട ആൾ തന്നെയാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രണ്ടു വർഷം മുമ്പുള്ള ഒരു പോസ്റ്റ് എഫ് ഇ തന്നെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട അതിവൈകാരിക പോസ്റ്റ്. ഇന്ന് ഞാൻ അന്ന് എഴുതിയത് വായിക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നു. എത്ര വികലമായാണ് ഞാൻ അന്ന് സി എ യെ കുറിച്ച് മനസ്സിലാക്കിയത്. നമ്മളെയൊക്കെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ മോടി തള്ളാൻ പോകുന്നു എന്ന ഭയമായിരുന്നു മനസ്സിൽ. ഘോരഘോരം ഞാനന്ന് സി എ എക്കെതിരെ പോസ്റ്റിട്ടു. പലരും എന്നോട് അതിനെക്കുറിച്ച് ആദ്യം പഠിക്കാൻ ആവശ്യപ്പെട്ടു. എനിക്കതിനുള്ള മനസ്സുണ്ടായില്ല. ഇടതും വലതും പറയുന്നത് കേട്ട് എനിക്ക് ഭയമായിരുന്നു. പൗരത്വം തെളിയിക്കാൻ എൻ്റെ ബന്ധുക്കൾ അധികാരികളുടെ മുന്നിൽ മുട്ടിലിഴയുന്ന ചിത്രമായിരുന്നു മനസ്സിൽ. ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞാണ് ശ്രീജിത്ത് പണിക്കരും ഒരു അഡ്വക്കേറ്റുമായി ഈ വിഷയത്തിലുള്ള സംവാദം കണ്ടതും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയതും. പറഞ്ഞു വരുന്നത് സി എ പോലെയുള്ള വിഷയങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മളോട് പറയാൻ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളും ബി ജെ പി പോലും തയ്യാറായില്ല. എല്ലാവരും ഭയം ജയിപ്പിക്കാനാണ് ശ്രമിച്ചത്. ബി ജെ പി പോലും തയ്യാറായില്ല എന്നുകൂടി ആ വ്യക്തി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബി ജെ പി പറയുന്നുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് വിശ്വാസമല്ലായിരുന്നു അവരെ. അതാണ് സത്യം. ഇനി ആ ഒറ്റ വിഷയം ഊതി വീർപ്പിച്ച് എസ് ഡി പി എ പോലുള്ള സംഘടനകൾ റിക്രൂട്ട്മെൻറ്റ് നടത്തി അനേകം ചെറുപ്പക്കാർ അതിൻ്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇപ്പോഴും അവരോട് പറയാനുള്ളത് ദയവ് ചെയ്ത് ശ്രീജിത് പണിക്കരുടെ ആ പ്രസൻറ്റേഷൻ കേൾക്കുക, എന്നിട്ട് സ്വയം തീരുമാനമെടുക്കുക, ഫാക്ട്സ് മനസ്സിലാക്കുക. നമ്മളിൽ ഭയമിട്ട് രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന ട്രോജൻ കുതിരകളെ അവഗണിക്കുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു ബാസിത് ആൽവി ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പു വരുത്തുക. കണ്ണുള്ളവർ കാണുക, ചെവിയുള്ളവർ ചെവി തുറന്ന് കേൾക്കുക. എത്രമാത്രം വികലമായ രീതിയിലാണ് കേരളത്തിൽ ഇടതും വലതും ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിന് ഏറ്റവും ചെറിയ ഒരു ഉദാഹരണം മാത്രമാണ് ഈ പോസ്റ്റ്. രണ്ടു വർഷം മുമ്പ് ഈ പോസ്റ്റിട്ട ആൾ തന്നെ ഇട്ട ഒരു പോസ്റ്റ് എഫ് ഇ കുത്തിപ്പൊക്കി കൊണ്ടുവന്നപ്പോൾ അത് വായിച്ചപ്പോൾ അയാൾക്ക് പോലും ലജ്ജ തോന്നി എന്ന് സ്വയം സമ്മതിക്കുന്നു. എത്രമാത്രം വികലമായിട്ടായിരുന്നു ഞാനന്ന് പ്രതികരി പല കാരണത്തിൽ പല കാര്യത്തിലും. ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ പ്രതികരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇനി ഈ പോസ്റ്റ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള പ്രധാന കാരണം അറിയണം. ഇന്ന് ആർ എസ് എസ് ജന്മം കൊണ്ടിട്ട് 97 വർഷമായി. ആർ എസ് എസിൻ്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് അങ്ങ് നാഗ്പൂരിൽ പ്രസംഗം നടത്തിയുണ്ട്. വളരെ ഉജ്ജ്വലമായിട്ടുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ആ കൂട്ടത്തിൽ ജനസംഖ്യ വിസ്ഫോടനം, നമുക്ക് മതിയായിട്ടുള്ള വിഭവങ്ങളില്ലെങ്കിൽ, അതായത് ഇന്ത്യക്ക് ജനസംഖ്യ നമുക്കൊരു ബാധ്യതയാവും തീർച്ചയായിട്ടും. അപ്പോൾ ജനസംഖ്യ നിയന്ത്രണത്തിനുള്ള ചില മാർഗങ്ങൾ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ സർക്കാർ അതിനെപ്പറ്റി ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, നമ്മുടെ ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾ അടക്കമുള്ളവർ അത് ഏതോ ഒരു വിഭാഗത്തിനെ ജനസംഖ്യയെ വെച്ചിട്ടാണ് എന്നുള്ള തരത്തിൽ മാറ്റാൻ ശ്രമിക്കുന്നു. ഇവരാണ് പ്രശ്നം, ഇതുപോലുള്ള ആളുകളാണ് പ്രശ്നം. സത്യസന്ധമായി ഒന്ന് ചിന്തിച്ചു നോക്കുക. നാം രണ്ട്, നമുക്ക് രണ്ട്, അല്ലെങ്കിൽ നമുക്കൊന്ന് എന്ന രീതിയിൽ ജീവിക്കുന്നവരാണ് മലയാളികൾ. ഈ ഒരു പരസ്യവാചകം കേട്ടാൽ ഒരുപക്ഷെ മലയാളി ദമ്പതിമാർ നമുക്ക് രണ്ട് കുട്ടികൾ മതി, അല്ലെങ്കിൽ ഒരു കുട്ടി മതി എന്ന രീതിയിൽ ചിന്തിച്ച് അങ്ങനെ പ്രാവർത്തികമാക്കും. എന്നാൽ കേരളത്തിന് വെളിയിലോട്ട് നോക്കുക,
അവിടെ ഹിന്ദു മുസ്ലിമും എല്ലാം ഒരേപോലെ തന്നെയാണ് ഇപ്പോൾ രാജസ്ഥാൻ ആവട്ടെ മധ്യപ്രദേശ് ആവട്ടെ ഉത്തർപ്രദേശ് ആവട്ടെ മറ്റു സ്ഥലങ്ങളാവട്ടെ അവിടെ മുസ്ലിമിന് നാല് കുട്ടിയുണ്ടെങ്കിൽ ഹിന്ദുവിന് നാലോ അഞ്ചോ അതിൽ കൂടില്ലെന്നാണ് അവിടെ ഒന്നും ഇങ്ങനെ നിയന്ത്രണമില്ല അപ്പോൾ ഏതെങ്കിലും ഒരു മതസ്ഥരെ ഉദ്ദേശിച്ചാണോ മോഹൻ ഭാഗവത് പറഞ്ഞത് അല്ല ചിന്തിക്കുമ്പോൾ കേരളം എന്ന ഇട്ടാവട്ടം മാത്രം ഇവിടെ മാത്രം കിടന്നിട്ട് ചിന്തിക്കും യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ആളുകൾ നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആ വഴിയെ പോയി മറ്റുള്ള അതായത് മുസ്ലിംസിന് അങ്ങനെ ഒരു മാർഗം അവരുടെ മതത്തിൽ ഇല്ലാത്തതിനാൽ ഒരുപക്ഷെ മൂന്നോ നാലോ ആയാലും കുഴപ്പമില്ല എന്ന തരത്തിൽ അവരത് നിയന്ത്രിക്കാതെ പോയി അത് കേരളത്തിൽ മാത്രമുള്ള ഒരു സംഗതിയാണ് കേരളത്തിന് പുറത്ത് അങ്ങനെയല്ല അവിടെ എല്ലാ മതസ്ഥർക്കും രണ്ടും അതിലും കൂടുതൽ കുട്ടികളുണ്ട് അപ്പോൾ എല്ലാവരെയും ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് ബോധമുള്ളവർക്ക് മനസ്സിലാവും പക്ഷേ ഇവിടെയുള്ള മാധ്യമ സ്ഥാപനങ്ങളിൽ സ്റ്റുഡിയോയിലിരിക്കുന്നവർക്ക് അത് മനസ്സിലാവില്ല അവർ ഇവിടുത്തെ ചുറ്റുപാട് വെച്ചിട്ട് മുസ്ലിങ്ങളെ ആണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിൽ വക്രീകരിക്കും ഇത് തന്നെയാണ് വിഷയം അത് ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ആ പോസ്റ്റ് വായിച്ചത് എങ്കിലെങ്കിലും മനസ്സിലാവണം കേരളത്തിലെ സാമൂഹിക അവസ്ഥയല്ല ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും എന്ന് മനസ്സിലാക്കുക അവിടെ ഹിന്ദുവിനും മുസ്ലിമിനും അല്ലെങ്കിൽ മറ്റു മതസ്ഥർക്കും ഒക്കെ പഞ്ചാബിലൊക്കെ ആണെങ്കിലും രണ്ട് കുട്ടികളൊന്നുമല്ല ചിലപ്പോൾ നാലും അഞ്ചും അതിലും കൂടുതലൊക്കെ കാണും അപ്പം ജനസംഖ്യാ വിസ്ഫോടനം എന്നത് വലിയ പ്രശ്നം തന്നെയാണ് എന്തുകൊണ്ടാണ് ചൈനയിൽ ഒറ്റക്കുട്ടി നയം അവർ നടപ്പിലാക്കിയത് എന്ന് ചിന്തിക്കുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ നമ്മുടെ കാലം കഴിഞ്ഞു കഴിഞ്ഞാലും വരുന്ന തലമുറയ്ക്ക് അന്ന് കുറേ ഒരു 200 കോടി ജനസംഖ്യയുമായിട്ട് ഇന്ത്യ ഇങ്ങനെ പട്ടിണി രാജ്യമായിട്ട് നിന്നാൽ മതിയോ അതോ ഇവിടെ ഉള്ളവർക്ക് ഉള്ള വിഭവങ്ങൾ വേണോ ഇതിനെപ്പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത് പക്ഷേ അതിനെപ്പോലും വളച്ചൊടിച്ച് വർഗീയമായിട്ടുള്ള തരത്തിൽ ആളുകളിലേക്ക് വിഷം കുത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ശ്രമിച്ചത് ഇത് ഏറ്റവും ലളിതമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു വ്യക്തി താൻ 2 വർഷം മുമ്പ് ഇട്ട പോസ്റ്റിനെ ഓർത്തു ഇന്ന് പശ്ചാത്തപിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുകയും തൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യുന്ന പോസ്റ്റ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് വെബ് ഡെസ്ക് തത്വമയി ന്യൂസ് പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്